യാഗത്തിന്റെയും സഹനത്തിന്റെയും ഒരു സന്ദേശം ഉയർത്തി വീണ്ടും ഇതാ ഒരു ബലി പെരുന്നാൾ വരവായി. ബലി പെരുന്നാളിലെ വലിയ പെരുന്നാളെന്നും പറയും, പിന്നെ ഹജ്ജ് പെരുന്നാളെന്നും പറയും. എപ്പോഴാണ് നമുക്ക് ആഘോഷിക്കണമെന്ന് നിങ്ങൾക്കറിയാമോ? ദുൽഹജ്ജ് 10 ഈ പെരുന്നാൾ നമ്മൾ മൃഗങ്ങളെ ബലി കൊടുക്കാറുണ്ട്. ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും ഓർമ്മയ്ക്കാണ് നമ്മൾ ബലി പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഖുർആനിൽ അല്ലാഹു പറഞ്ഞിട്ടുള്ള നബിമാരിൽ ഒന്നാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബിയുടെ അള്ളാഹു എന്താണ് അറിയാൻ വിശേഷിപ്പിച്ചത്? ഹലീലുള്ള എന്നാണ് കേട്ടോ. ഹലീലുള്ള എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കൂട്ടുകാരൻ എന്നാണ്. ഒരിക്കൽ ഇബ്രാഹിം അലൈഹിസ്സലാം ഒരു സ്വപ്നം കണ്ടു. അതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? തന്റെ മകനെ ബലിയറക്കാനായിരുന്നു കേട്ടോ അത്. അലൈഹിസ്സലാം ഉറക്കത്തിൽ ഞെട്ടിയെണീറ്റു. ആകെ വിഷമത്തിലായി. നമുക്ക് ആർക്കെങ്കിലും അത് സാധിക്കുമോ? ഒരിക്കലുമില്ല. സ്വപ്നം പിന്നെ ആവർത്തി. അപ്പോ ഒരു കാരണമില്ലാതെ ഇത് ഇങ്ങനെ കൽപ്പിക്കില്ല. അലൈഹിസ്സലാം ചിന്തിച്ചു. അദ്ദേഹം മകനോട് കാര്യം പറഞ്ഞു. ഇസ്മായിൽ നബി വാപ്പാനോട് പറഞ്ഞു, സാരമില്ല വാപ്പ, അള്ളാഹു കൽപ്പിച്ചതല്ലേ, നമുക്ക് ചെയ്യാം. ഇങ്ങനെ ഭയങ്കര വിഷമത്തെ എന്റെ പൊന്നുമോനെ ബലിയർക്കാൻ തയ്യാറായി. അവർ രണ്ടുപേരും അതിനു വേണ്ടി മൈതാനിൽ പോയി. ഉറക്കുവാൻ വേണ്ടി മകനെ ഒരു പീഠത്തിൽ കിടത്തി. നബി വാളെടുത്തു. ഒരു ശബ്ദം കേട്ടു. ഇബ്രാഹിം നബി ഞെട്ടിപ്പോയി. നീ പരിക്ഷേണത്തിന് വിജയിച്ചിരിക്കുന്നു. നീയും നിന്റെ മകനും ഉത്തമ വിശ്വാസി തന്നെ. നിന്റെ മകനെ ബലിയിറക്കേ വേണ്ട, പകരം നീ ഒരു ആടിനെ അറുത്താൽ മതി. അല്ലാഹു ആ ഘോര ശബ്ദത്തിൽ കൂടി അവർക്ക് അറിയിച്ചു കൊടുത്തു. ഉടനെ അവിടെ ഒരു ആട് പ്രതിഷ്ഠപ്പെടുകയും ചെയ്തു. അവർ ആടിനെ ബലിയർത്തു. അങ്ങനെ സന്തോഷത്തെ കൂടി അവർ ഇതിലേക്ക് മടങ്ങി. ഈ സംഭവത്തിന്റെ ഓർമ്മപ്പെടുത്തലായിട്ടാണ് നമ്മൾ ബലി പെരുന്നാൾ ആഘോഷിക്കുന്നത്. അപ്പോ എല്ലാവർക്കും കഥ മനസ്സിലായോ? അപ്പോ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ.